ടെലിഫോണിലുള്ള അന്തോണിച്ചന്റെ രണ്ടാമത്തെ. ഇതൊന്ന് ശരിയാക്കട്ടെ കുഞ്ഞിക്ക. ഇപ്പൊ തന്നെ 8500 രൂപ പറ്റുണ്ട്, അത് ഇങ്ങനെ വെച്ചിട്ട് നീ എത്ര കോഴി വേണം കൊണ്ടുക്കോ? നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് ലാസറേട്ടം കണ്ട വിലയാണോ വെറും 8500 രൂപ? ബന്ധത്തിന്റെ വില കൂട്ടി പറഞ്ഞ കോയമ്പത്തൂർ നിന്ന് വരുന്ന ലോറിക്കാരെ എനിക്ക് കോഴിനെ ഇറക്കൂല. എന്റെ കുട്ട ഇപ്പൊ തന്നെ 30000 ജില്ലാൻ ഉപ്പ ആർക്ക് കൊടുക്കണ്ടേ? അത് ശരി, എന്നിട്ടാണ് എന്റെ കടം വെറും 8500 രൂപ. 30000 രൂപ കട അപ്പുറത്തുള്ളത് കൊടുത്ത് തീർക്കാതെ 8500 രൂപ കടമുള്ള എന്റെ മെക്കിട്ട് കയറുക. നിങ്ങളുടെ തൊലഞ്ഞ അല്ലെങ്കിൽ വേണ്ട, ചെകുത്താന്മാരുടെ അടുത്ത് വേദം ഓതിട്ട് കാര്യമില്ലെന്ന് ബൈബിളി പറയുന്ന നേരെ എണ്ണുന്നില്ല, മൊത്തത്തിൽ കൊണ്ടുപോ. ആ കുപ്പായത്ത് പോയി കാട്ടാക്കല്ലേ 800 ഉലിവയാ വേളത്തിലെ വേണ്ട. ഇത് നീ തന്നെ കയ്യിൽ വെച്ചു. അതെ, ഒന്നും കൂടെ ഒന്ന്. ഇനിയുള്ള കാലം നമ്മൾ ക്രിസ്ത്യാനികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നില്ലെങ്കിലുണ്ടല്ലോ. ഇതിനുമുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലേ എത്ര പ്രാവശ്യം എന്റെ അവസ്ഥ ലാസറേട്ടൻ അറിയാത്തോണ്ട്. ഈ അവസ്ഥ ഞാൻ കൊറേ കേട്ടനെയാ. ഇതങ്ങട് പിടിച്ചേ, അടുത്ത ശനിയാഴ്ച ബാക്കി പൈസ ആയിട്ട് ഞാൻ വരും. അപ്പങ്ങാനും വേണ്ടാന്ന് പറഞ്ഞോണ്ടല്ലോ. ദാ ഇത് കണ്ട, ഇതിനകത്ത് പെരിച്ചാഴിയല്ലേ മാസില ഒന്നും അങ്ങോട്ട് തന്നോണ്ടല്ലോ. ലാസറേട്ടൻ മാറ്, കുഞ്ഞിക്കെ കേറ്. ആ വെളിച്ചെണ്ണ കച്ചവടക്കാരൻ കുഞ്ഞവറാന്റെ മോളെ കാണാൻ പോയിട്ട് നീ എന്തോ ഒരു അക്ഷരം ഉണ്ടാക്കി കടന്നു. ഓക്കെ, എന്താ സൗന്ദര്യല്ലേ? ആകെ മൊത്തത്തിൽ ഒരു ചന്ത ഇല്ല എന്ന് ഞാൻ പറയണില്ല, പക്ഷെ നിറം ക്ലാരയുടെ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. ആ നിറാണ് പ്രശ്നം. ആ പോസ്റ്റ് ഓഫീസിൽ അന്തോണിച്ചന്റെ മോളെ നോക്കായിരുന്നില്ലേ, ഓള് വെളുവളാന്നല്ല ഇരിക്കുന്നത്? അത് വെളുപ്പല്ല പാണ്ട, എന്റെ കുഞ്ഞിക്ക് ആ സ്ത്രീകളുടെ സൗന്ദര്യം എന്ന് പറയുന്നതിന്റെ മുടിയ. അത് ക്ലാരയ്ക്കുള്ള പോലെ അരക്കെട്ട് കവിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കിടക്കണം. അതൊക്കെ പോട്ടെ, ഇന്ന് കാണിക്കാന്ന് പറഞ്ഞ പുതിയ പെണ്ണിന്റെ ഫോട്ടോ ഇവിടെ. ആ നീ ആദ്യം വണ്ടി സൈഡാക്ക്. നീ ആ കോയിനെ പിടിച്ച കഴിഞ്ഞ തുടക്ക വലാലോ. ഹൈ, മൂക്കിൽ പോയി. അത് പ്രശ്നമാക്കണ്ടാന്ന്, ആക്കിയാ മതി, ശരിയായിക്കോളൂ. ഇക്ക നാലാം ക്ലാസ്സിൽ തോറ്റുകൊണ്ട് മാത്രമല്ല, കുറച്ചൊക്കെ സൗന്ദര്യബോധം വേണം. ഇക്ക ക്ലാരയുടെ മൂക്ക് കണ്ടിട്ടില്ലേ, നല്ല വളഞ്ഞ മൂക്ക് മാത്രമായിട്ട് ഞാൻ കണ്ടില്ല. കുറെ കാലായി നീ ഏത് പെണ്ണിനെ കണ്ടാലും ക്ലാരയുടെ നിറമില്ല, ക്ലാരയുടെ മുടിയില്ല. ഇനി നീ ക്ലാര പോയിട്ട് ക്ലാന്ന് പറഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ആളെ വിട്ടടുപ്പിക്കും. എടോ, ഓള് കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളുമായി, എന്നിട്ടു ഇന്നെ കണ്ടുപിടിക്കേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഇയ്യോ, എന്റെ ക്ലാരയുള്ള പ്രേമം പോലെ തന്നെയാണ് ഞാനും എന്റെ ജമീലേറ്റും. എന്നിട്ടോ ഞാൻ ഓളാപ്പന്റെ മോള് സൂറിനല്ല നിക്കാഹ്. പിന്നെ സൂറിനെ നമ്മൾ ഒഴിവാക്കി. വിവാഹത്തോനെ ഞാൻ കെട്ടണെന്നാണ് ജമീലിന്റെ നിക്കാഹ്. ആരേറ്റ്? അബോക്കറേറ്റ്. അബോക്കർ ജമീലിനെ ഒഴിവാക്കി. അപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിവാഹത്തോനെ ഒഴിവാക്കി. വിവാസു വിവാസു അല്ല വിവാത്തു വിവാത്തു. ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് വഴികളുണ്ട് മോനെ. കാര്യം പറയുമ്പോ ഒരുമാതിരി വിളിക്കരുതേ. എത്ര കാലമായിട്ടും ഞാൻ ഇതേറ്റും എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. ഉളുപ്പില്ല എനിക്ക്. ഒരാനനെ വാങ്ങണ കാര്യമൊന്നല്ലല്ലോ, ഒരു കല്യാണം കഴിക്കണതല്ലേ. ഇക്ക എന്റെ മനസ്സിലുള്ള പെണ്ണ് അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണല്ല. എന്റെ ഹലാക്കിന്റെ മനസ്സൊന്നും തുറക്ക്, നമ്മളൊന്ന് നോക്കട്ടെ. ഇത് തപ്പിയിട്ട് കിട്ടിയില്ല, നമുക്കൊന്നിനെ കടയിച്ചുണ്ടാക്കാം. പറഞ്ഞാ കടഞ്ഞെടുക്കാൻ പറ്റിയ തച്ചന്മാരി കിനാശേരിൽ ഉണ്ടോ? ഇക്ക കിനാശേരിയിൽ ദുബായിന്ന് വരുത്തിക്കാണ്. നീ എന്റെ മനസ്സൊന്നും തുറക്ക, എന്റെ പെണ്ണിനെ നമ്മളൊക്കെ ഒന്ന് കാണട്ടെ.